ഹായ് ഫ്രണ്ട്സ്, അസ്സലാം വലൈക്കും. വെൽക്കം ബാക്ക് ടു സിസ്റ്റേഴ്സ് വ്ളോഗ്. ഒരു അടിപൊളി റെസിപ്പിയുമായിട്ടാണ് ഞാൻ ഇന്നിവിടെ വന്നിട്ടുള്ളത്. ഈ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതിൻ്റെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കോൺ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഞാനിടുന്ന എല്ലാ വീഡിയോസിൻ്റെയും നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതാണ്. ഇന്ന് ഞാനിവിടെ ഉണ്ടാക്കിയിട്ടുള്ളത് ഒരു സ്വീറ്റ് ബൂന്തിയാണ്. നല്ല ടേസ്റ്റിയും നല്ല ഹണി ബൂന്തിയാണ് ഞാൻ ഉണ്ടാക്കിയിട്ടുള്ളത്. ഇനി മുതൽ ബേക്കറിയിലൊക്കെ ഒരുപാട് കാശൊന്നും ചിലവ് ചെയ്യേണ്ട ആവശ്യമില്ല. വെറും രണ്ട് ചേരുവ കൊണ്ട് മാത്രം ഞങ്ങൾക്ക് വീട്ടിൽ നിന്ന് തന്നെ ഈസിയായി തയ്യാർ ചെയ്യാൻ പറ്റിയൊരു വിഭവമാണ് ഞാൻ ഇന്ന് ഇവിടെ തയ്യാർ ചെയ്തിട്ടുള്ളത്. അത് എങ്ങനെയാണ് തയ്യാർ ചെയ്തിട്ടുള്ളത് എന്ന് നമുക്കൊന്ന് നോക്കാം. അതിനായി ഞാനിവിടെ ഒരു ബൗളിലേക്ക് ആദ്യമായി ഒരു കപ്പ് കടലപ്പൊടിയാണ് എടുത്തിട്ടുള്ളത്, ഗ്രാം ഫ്ലോർ. അതിന് ശേഷം ഞാനൊരു പിഞ്ച് യെല്ലോ ഫുഡ് കളർ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു കാൽ സ്പൂൺ ബേക്കിംഗ് പൗഡറും ഇട്ട് കൊടുക്കുന്നുണ്ട്. അതെല്ലാം ഒന്ന് ഇട്ട് ഞാനൊരു ഫോർക്ക് വെച്ച് നല്ലതുപോലെ അതിലുള്ള ബോൾസൊക്കെ ഒന്ന് പൊടിയുന്ന രീതിയിൽ നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ആ ബൗൾസൊക്കെ ഒന്ന് നല്ലതുപോലെ ഒന്ന് പൊടിഞ്ഞതിന് ശേഷം ഞാനതിലേക്ക് വെള്ളം ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. ഞാൻ കടലമാവ് എടുത്ത കടലപ്പൊടി എടുത്ത അതേ കപ്പിലേക്ക് ഒരു മുക്കാൽ കപ്പാണ് ഞാനിവിടെ വെള്ളം എടുത്തിട്ടുള്ളത്. അത് കുറേച്ച് കുറേച്ചാണ് ഞാൻ ആഡ് ചെയ്ത് കൊടുക്കുന്നത്. അത് ഒന്നായിട്ട് ഫുള്ളായിട്ടൊന്ന് മൊയ്ച്ച് കൊടുക്കാൻ പാടില്ല. കുറേച്ച് കുറേച്ച് ഒന്ന് ഇട്ട് കൊടുത്ത് അതുപോലെ സ്പൂൺ കൊണ്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഇതുപോലെ മിക്സ് ചെയ്ത് കൊടുത്താൽ മതി. ഇവിടെ ഫുഡ് കളർ ആഡ് ചെയ്ത് നിങ്ങൾക്ക് വേണമെങ്കിൽ സ്കിപ്പ് ചെയ്യാൻ പറ്റിയതാണ്, വേണമെങ്കിൽ ചേർത്താൽ മതി. ഇതാണ് അതിൻ്റെ കറക്റ്റ് കൺസിസ്റ്റൻസി ആകുന്നത്. ഇത് അധികം കട്ടിയുമല്ല, അത്ര ലൂസും അല്ലാത്ത രീതിയിൽ ദോശമാവിൻ്റെ പാകത്തിലൊക്കെ ആയിരിക്കണം അതിൻ്റെ പാകം. ഇനി അടുത്തത് ഞാനിവിടെ ഓയിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതുപോലെ രണ്ട് തവിയാണ് എടുത്തിട്ടുള്ളത്. ഇനി ഓയിലിലേക്ക് ഞാനൊരു തുള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. നല്ലതുപോലെ ഒന്ന് ഫ്ലെയിം കൂട്ടി കൊടുക്കണം. നല്ല ചൂടായതിന് ശേഷം ഇതുപോലൊരു ഹോൾസ് ഉള്ളൊരു പാത്രത്തിലാണ്, എണ്ണയൊക്കെ കോരുന്ന പാത്രത്തിലാണ് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. ഇതേപോലെ ഒന്ന് ചുറ്റിച്ച് കൊടുക്കണം. അപ്പോൾ അത് ഫുള്ള് ബോൾസുകളായി വീകും. അപ്പോൾ തന്നെ പെട്ടെന്ന് ഫ്ലെയിം കുറക്കുകയും ചെയ്യണം. നല്ലതുപോലെ മുരിയാനൊന്നും പാടില്ല. ബൂന്തിയിൽ ലഡുവൊക്കെ ഉണ്ടാക്കുമ്പോൾ നല്ലത് ഫ്ലെയിം കൂട്ടി വെച്ചിട്ട് പിന്നെ അതിലേക്ക് മാവ് ഒഴിച്ചു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ ഞങ്ങൾ ലോ ഫ്ലെയിമിൽ ഇട്ട് കൊടുക്കാം. ഇതുപോലെ അധികം ക്രിസ്പി ആകുമൊന്നും വേണ്ട, ഇത് ഒരു സോഫ്റ്റ് കൺസിസ്റ്റൻസിയാണ്. അപ്പോഴൊക്കെ ഞങ്ങളത് കോരിയെടുക്കാം. ഞാൻ ഇതേപോലെ ബാക്കിയുള്ള മാവൊക്കെ ഇതിലൊന്ന് ഒഴിച്ച് കോരിയെടുക്കുകയാണ്. എളുപ്പത്തിൽ ഞങ്ങൾക്ക് തയ്യാറാക്കാൻ പറ്റിയൊരു ബേക്കറി സ്വീറ്റാണിത്. ഇതിനധികം ചേരുവകളൊന്നും ആവശ്യമില്ല. കടലമാവും കടലപ്പൊടിയും കുറച്ച് ഷുഗറും ഉണ്ടെങ്കിൽ ഞങ്ങൾക്കൊക്കെ പെട്ടെന്ന് കുട്ടികൾക്കൊക്കെ വീട്ടിൽ നിന്ന് തന്നെ തയ്യാറാക്കാൻ പറ്റിയതാണ്. ഇപ്പോൾ ഞാനിവിടെ തയ്യാറാക്കിയ എടുത്ത ബൂന്തിയൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇതിങ്ങനെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുമ്പോൾ നല്ല സ്പോഞ്ചി ആയിരിക്കണം, അധികം ക്രിസ്പി ആകാൻ പാടില്ല. അതുകൊണ്ടാണ് ഫ്ലെയിം അധികം കൂട്ടാൻ പാടില്ല എന്ന് പറഞ്ഞത്. അതൊക്കെ തയ്യാറായിട്ടുണ്ട്. ഇനി നമുക്ക് അതിലേക്ക് വേണ്ട ഷുഗർ സിറപ്പ് ഒന്ന് റെഡിയാക്കിയെടുക്കാം. അതിനുവേണ്ടി ഞാനിവിടെ ഒരു ബൗൾ ഷുഗറാണ് എടുത്തിട്ടുള്ളത്. അതേ ബൗളിലേക്ക് ഒരു മുക്കാൽ ബൗൾ കപ്പ് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ അത് ഫ്ലെയിം ഒന്ന് കത്തിച്ച് നല്ലതുപോലെ ഒന്ന് തിളച്ച് വരണം. ഒരു 5-10 മിനിറ്റ് നല്ലതുപോലെ തിളക്കുമ്പോഴാണ് ഇത് നല്ലൊരു പാകമാവുക. ഇതുപോലെ അതൊന്ന് നല്ല, ഞാനിപ്പോൾ ലോ ഫ്ലെയിമിലാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. നല്ലതുപോലെ ഒന്ന് തിളച്ച് വരുമ്പോൾ അതിലേക്ക് ഞാനൊരു 4 ഗ്രാമ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു 3 ഏലക്കയാണ് എടുത്തിട്ടുള്ളത്. അത് ഒന്ന് പൊടിച്ചിട്ടാണ് ഞാനിവിടെ ഇട്ട് കൊടുക്കുന്നത്. അതൊക്കെ നല്ലതുപോലെ ഒന്ന് തിളച്ചതിന് ശേഷം ഇട്ട് കൊടുത്താൽ മതി. ഇതുപോലെ ആയിരിക്കണം അതിൻ്റെ കൺസിസ്റ്റൻസി. കയ്യുമ്പൽ ഇങ്ങനെ ഒട്ടിക്കുമ്പോൾ
അതൊന്ന് ഗമ്മ് പോലെ നിന്ന് ഒട്ടുന്നൊരു പരുവത്തിലായിരിക്കണം. ഈ പരുവത്തിലാണ് ഷുഗർ സിറപ്പ് ഞാൻ തയ്യാറാക്കിയത്. ഇനി അതിലേക്കൊന്ന് ഒരു ചെറുനാരങ്ങയുടെ ജ്യൂസും കൂടി അതിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എന്നതിന് ശേഷം നല്ലതുപോലെ ഒന്ന് ഇളക്കി പിന്നെ ഞാനിവിടെ ഫ്രൈ ചെയ്ത് വെച്ച ബൂന്തിയൊക്കെ ഒന്ന് അതിലേക്ക് ഇട്ട് കൊടുക്കാം. അതൊന്ന് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. നല്ല തിളച്ച ഷുഗർ സിറപ്പിലേക്കാണ് ഞാനിത് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇനി ഒരു 2 സെക്കൻഡ് നേരം വരേക്കും ഇതൊന്ന് ഞാനിവിടെ തിളപ്പിക്കുന്നുണ്ട്. അങ്ങനെ തിളക്കുമ്പോഴാണ് ഇത് നല്ലതുപോലെ അതിൻ്റെ ജ്യൂസൊക്കെ ഒന്ന് നല്ലതുപോലെ അതിൻ്റെ ഉള്ളിലേക്കൊന്ന് ചേർന്ന് നല്ല ടേസ്റ്റ് ഉണ്ടാവുക. ഇപ്പോൾ ഇത് 2 സെക്കൻഡ് ഞാനിവിടെ തിളപ്പിച്ചതാണ്. ഇനി നമുക്കിതൊന്ന് 2 മണിക്കൂറൊക്കെ വെച്ചിട്ട് പിന്നെ എടുത്താലാണ് നല്ല ടേസ്റ്റ് ഉണ്ടാവുക. ഒന്ന് നല്ലതുപോലെ ഒന്ന് അടച്ചു കൊടുക്കാം. ഇനി അതിലേക്ക് ഞാനിവിടെ അതിൻ്റെ മുകളിലേക്കൊരു ഡെക്കറേറ്റിന് വേണ്ടി ഞാൻ ഒരു സ്പൂൺ തുപ്പയാണ് ഇട്ട് കൊടുക്കുന്നത്. അതൊന്ന് ചൂടായി വരുമ്പോൾ അതിലേക്ക് ഞാൻ 1 സ്പൂൺ കാഷ്യൂ നട്ടും 1 സ്പൂൺ ഉണക്കമുന്തിരിയാണ് എടുത്തിട്ടുള്ളത്. ഇത് രണ്ടും നല്ലതുപോലെ ഒന്ന് ഫ്രൈ ആക്കി എടുക്കാം. ഇതുപോലൊന്ന് നല്ല മൂത്ത് വരുമ്പോൾ അതിലേക്ക് ഞാനത് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇതും കൂടി ഒന്ന് പാകം ചെയ്ത് നല്ലതുപോലെ ഒന്ന് മിക്സ് ആക്കുക. ഇപ്പോൾ ഇതിൻ്റെ ഷുഗർ സിറപ്പൊക്കെ നല്ലതുപോലെ നമുക്ക് കാണാൻ പോലെ ഇതിൽ നല്ല മുങ്ങിക്കിടക്കുകയാണ്. ഇനി അതൊന്ന് നമുക്ക് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. എന്നതിന് ശേഷം 1 മണിക്കൂറിന് ശേഷം മാത്രമേ ഞാനിവിടെ സെർവ് ചെയ്തിട്ടുള്ളൂ. ഇപ്പോൾ നല്ല ടേസ്റ്റിയുമാണ്, നല്ല ജ്യൂസി ആയിട്ടുള്ള സ്വീറ്റ് ബൂന്തിയാണ് എനിക്ക് കിട്ടിയിട്ടുള്ളത്. നല്ല ടേസ്റ്റിയാണ് ഇത്. നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. തീർച്ചയായും ആർക്കും ഇത് പാകം തെറ്റുകയില്ല. നല്ല റിസൾട്ടായിരിക്കും നിങ്ങൾക്കൊക്കെ കിട്ടുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ എൻ്റെ വീഡിയോ ചാനലൊന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ബൈ. അടുത്ത വീഡിയോസ് വരുന്നവരേക്കും ബൈ. അസ്സലാമു അലൈക്കും.